കഫ് സിറപ്പ് കുടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? നമ്മളൊരു ചുമ വരുമ്പോൾ തന്നെ കഫ് സിറപ്പ് കുടിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ജനറലി ഉള്ള ടെൻഡൻസി ചുമ തുടങ്ങും, മെഡിക്കൽ ഷോപ്പിൽ പോവുക, ഏതെങ്കിലും ഒരു കഫ് സിറപ്പ് വാങ്ങിക്കുക, അല്ലെങ്കിൽ ഡോക്ടറിൻ്റെ ഏതെങ്കിലും ഒരു പ്രീവിയസ് പ്രിസ്ക്രിപ്ഷനിൽ ഉള്ള കഫ് സിറപ്പ് അങ്ങ് കുടിക്കുക. ചിലപ്പോൾ ചുമ മാറും, ചിലപ്പോൾ ചുമ മാറില്ല. അപ്പോൾ ഇതിൻ്റെ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ നമുക്ക് 2 ടൈപ്പ് ഓഫ് കോഫ് ഉണ്ട്. വെറ്റ് കോഫും ഉണ്ട്, ഡ്രൈ കോഫും ഉണ്ട്. അപ്പോൾ വെറ്റ് കോഫുള്ള സമയത്ത് ഡ്രൈ കോഫിൻ്റെ സിറപ്പ് കുടിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ കഫക്കെട്ട് കൂടും. അപ്പോൾ കറക്റ്റ് ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷനോട് മാത്രം നമ്മൾ കഫ് സിറപ്പ് കുടിക്കുക. ഒരു കഫ് സിറപ്പിൻ്റെ കണ്ടന്റ് പലതാണ്. അപ്പോൾ ഒത്തിരി ചിലപ്പോൾ സെഡേഷൻ കുറച്ച് കൂടുതലുള്ളതുണ്ടാവും, അതില്ലാത്തതുണ്ടാവും. അപ്പോൾ ഓരോ പ്രായക്കാർക്ക് കറക്റ്റ് ആയിട്ടുള്ള രീതിയിൽ വേണം കഫ് സിറപ്പ് നമ്മൾ എടുക്കാൻ ചൂസ് ചെയ്യാൻ വേണ്ടി. അതുപോലെ നമ്മളൊരു കഫ് സിറപ്പ് വാങ്ങിച്ച് കുടിച്ച് ചിലപ്പോൾ ഭയങ്കര സെഡേഷൻ, നിങ്ങൾക്ക് ഭയങ്കര ക്ഷീണമൊക്കെ തോന്നാം. അതെന്ത് കറക്റ്റ് ഡോസ് കിട്ടാത്തതുകൊണ്ട്. അപ്പോൾ നമ്മൾ കറക്റ്റ് ഡോസിൽ കറക്റ്റ് കണ്ടന്റ് ഉള്ള കഫ് സിറപ്പ് കുടിക്കണം.